ഇന്ന് ഇവിടെ നമ്മളൊരു സ്പൈസി മാങ്ങ റൈസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. വേവിച്ച ചോറുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റിനുള്ളിൽ ഇത് തയ്യാറാക്കാൻ പറ്റും. സാധാരണ തമിഴ്നാട്ടിൽ ഇത് വൈറ്റ് കളറിലാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ മുളക് പൊടി ഇട്ടിട്ട് അല്ല ചെയ്യുന്നത്, അല്ലെങ്കിൽ മുളക് അരച്ചിട്ടല്ല ചെയ്യുന്നത്, വെളുത്ത കളറിലാണ് ഉണ്ടാക്കാറുള്ളത്. പക്ഷേ അത് കുറച്ച് സ്പൈസി ആയിട്ട് ഉണ്ടാക്കിയാൽ നല്ല രുചികരമായിരിക്കും എന്ന് തോന്നിയിട്ട് ഞാനൊരു ദിവസം ചെയ്ത് നോക്കിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് വെച്ചാൽ, ഇതൊരു 10 മുളക് കാശ്മീരി ചില്ലി അരച്ചതുണ്ട്, ഒരു 2 ഉള്ളി, ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, മാങ്ങ ചീകിയത്, ഒരു വലിയ മാങ്ങ ചീകിയതാണ്. ഇതെല്ലാം കൂടെ ഒന്ന് കറിവേപ്പില ഒഴിച്ച് ബാക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് ചീനച്ചട്ടി ചൂടാവുമ്പോൾ അതിൽ എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ട് പൊട്ടുന്ന സമയമാവുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ഒന്ന് വഴന്ന് വരാനായിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഈ ഇട്ടിരിക്കുന്ന ആ മസാലകളെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ച് ഈ മാങ്ങയുടേത്, ഇത് നല്ല പച്ചമാങ്ങയാണ് കേട്ടോ, അതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് നല്ലപോലെ വഴറ്റിയിട്ട് അതിൽ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞ് അത് നിങ്ങളുടെ ഉപ്പ് നിങ്ങളുടെ ആവശ്യാനുസരണം, ഞാനിതിലൊരു 1.5 ടീസ്പൂണ് ഉപ്പാണ് ഇട്ട് കൊടുത്തത്, നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയിട്ട് ആ ഒരു മുളകിൻ്റെ പച്ച ഇതെല്ലാം മാറിക്കഴിയുമ്പോൾ വേവിച്ച് വെച്ചേക്കണ 2 കപ്പ് ചോറ് ആണിത്, അതിട്ട് ഇതിൻ്റെ ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല സ്പൈസി മാങ്ങ റൈസ് റെഡിയാകും. ഇവിടെ ഇതിന് മാങ്ങാ സാദം, ഞാനിത് അച്ചാർ ചേർത്താണ് വെച്ചേക്കണേ. ഇതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്, ഞാനിത് കൊച്ചുള്ളിയും പച്ചമുളകും മുളക് അരച്ചതും, ഇത് കുറച്ചൊരു ഇത്തിരി പഴുത്ത മാങ്ങയാണ്, ഒത്തിരി പുളിയല്ല ഒത്തിരി മധുരമല്ലാത്ത. ഇതേപോലെ വീണ്ടും മിക്സ് ചെയ്ത് ചീനച്ചട്ടിയിൽ കടുകിട്ട് കറിവേപ്പില ഇട്ട് ആ കൂട്ട്, ഇത് കുറച്ച് കുഴങ്ങിയിരിക്കും കാരണം കുറച്ച് പഴുത്ത മാങ്ങയായതുകൊണ്ട്. അപ്പം നിങ്ങൾ റൈസ് വേവിക്കുന്നത് കുറച്ച് എന്താ പറയുക, അധികം വെന്ത് പോകാത്ത റൈസ് വേണം, കാരണം ഇത് ഓൾറെഡി കുഴങ്ങിയിരിക്കണമുണ്ട്. ഇതിൽ എന്നിട്ട് ഉപ്പിട്ട് ഇതാ നല്ല, ഇത് പൊന്നി റൈസാണ്, 2 കപ്പ് പൊന്നി റൈസ് ഇട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തു കഴിയുമ്പം നല്ല മാങ്ങ റൈസ് അല്ലെങ്കിൽ മാങ്ങ സാദം, സ്പൈസി മാങ്ങ സാദം റെഡിയായിട്ടുണ്ട്. ഞാനിതിന് ഒരു തൈരിൽ വെള്ളരിക്ക, ഉള്ളി, അയമോദകം, ജീരകം, ഉപ്പ് എല്ലാം കൂടി ഇട്ടിട്ടുള്ളൊരു സാലഡും ചേനമുളകൂശിയോ ആണ് സൈഡ് ഡിഷായിട്ട് എടുത്തേക്കണേ. ചേനമുളകൂശിയോ ഈസിയാണ് ഉണ്ടാക്കാൻ, വേറൊരു പ്രാവശ്യം ഞാൻ അതിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം. അപ്പോൾ വീണ്ടും കാണുന്നിടം വരെ ബി ഹാപ്പി, കീപ് സ്മൈലിംഗ്.